കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. പ്രണാമം ഹരേ പ്രണാമം കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണി. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദിശധാരിണി. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദ്യത്തെ അധ്യായം കഴിഞ്ഞു അല്ലെ. ആദ്യത്തെ അധ്യായത്തില് 6 ചോദ്യങ്ങളാണ് ചോദിച്ചത്. ആ 6 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇനി തൊട്ട് നമ്മൾ കാണുന്നത് കേട്ടോ. ഈ രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്നത്. അപ്പൊ രണ്ടാമത്തെ അധ്യായത്തിന്റെ പേരാണ് ദിവ്യത്വവും ദിവ്യ സേവനവും എന്നുള്ളത്. അപ്പൊ ആർക്കെങ്കിലും റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. ഞാൻ ഒരു വരി വായിച്ചു നിർത്താം കേട്ടോ. വ്യാസ ഉവാച ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണിഃ. പ്രവക്തോമുപചക്രമേ. വിവർത്തനം ശീല പ്രഭാത് കി ജയ്. ശ്രീ വ്യാസദേവൻ പറഞ്ഞു, രോമഹർഷണ സുതനായ ഉഗ്രശ്രവസ് സുത ഗോസ്വാമി ബ്രാഹ്മണരുടെ വചനങ്ങളിൽ പൂർണ്ണ തൃപ്തനായിട്ട് ഇപ്രകാരം, അതായത് ഇപ്പൊ എന്താ പറയുന്നത്, ഉത്തമമായ ചോദ്യങ്ങളിൽ പൂർണ്ണ തൃപ്തനായിട്ട് അവർക്ക് കൃതജ്ഞത പ്രകടിപ്പിച്ച ശേഷം ഇപ്രകാരം ഉത്തരമേകാൻ ഉദ്യമിച്ചു. ഇപ്പൊ എന്താ വ്യാസദേവനാണ് ഇവിടെ പറയുന്നത് അല്ലെ. വ്യാസദേവൻ പറയുകയാണ് എന്തെന്ന്, രോമഹർഷണ സുതനായിട്ടുള്ള. അപ്പൊ സുത ഗോസ്വാമിയുടെ അച്ഛന്റെ പേരാണ് രോമഹർഷണൻ. അദ്ദേഹത്തിന്റെ പേരെന്താണ്, ഉഗ്രശ്രവസ് എന്നാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഒരു ഇനീഷ്യേറ്റഡ് നെയിം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ പേരായിട്ട് വരും. അപ്പോഴാണ് സുധ ഗോസ്വാമി എന്ന് പറയുന്നത്. ഗോസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണമുള്ള ആള് എന്നാണ് അർത്ഥം. ശുദ്ധഭക്തൻ എന്നാണ് അർത്ഥം കേട്ടോ. ഇനി ബ്രാഹ്മണരുടെ ഉത്തമമായ ചോദ്യങ്ങൾ. അപ്പോ ഈ ബ്രാഹ്മണരുടെ ഈ 6 ചോദ്യങ്ങളിൽ പൂർണ്ണ തൃപ്തനായിരുന്നു ആര്, സുധ ഗോസ്വാമി. എന്നിട്ട് അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉത്തരം പറയാൻ തുടങ്ങുകയാണ്. ഭാവാർത്ഥം: നൈമിഷാരണ്യത്തിലെ മുനിമാർ സുധ ഗോസ്വാമിയോട് 6 ചോദ്യങ്ങൾ ചോദിച്ചു. അദ്ദേഹം ഒന്നൊന്നായി അവയ്ക്ക് ഉത്തരമേകുകയാണ്. ഇനി രണ്ടാമത്തെ ശ്ലോകം. യം പ്രവ്രജന്തമനുപേദമഭേദ സൂത ഉവാച. യം ഉവാച യം പ്രപഞ്ചമനുപേദമഭേദകൃത്യം വിരഹകാതര ആജുഹാവ.
പുത്രേതി തന്മയതയാതരവോഭിനേതു പുത്രേതി തന്മയതാതരഗോപിനേതു സർവഭൂതഹൃദയം മുനിമാനതോസ്മി തം സർവഭൂതഹൃദയം ഭൂതഹൃദയം മുനിമാനതോസ്മി. വിവർത്തനം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ശ്രീല സുതഗോസ്വാമി അരുളി ചെയ്തു, ഏവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ആ ഋഷി ശ്രേഷ്ഠനെ ശുകദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഒരു ഇതിപ്പോ സുധ ഗോസ്വാമി തുടങ്ങുകയാണ് അല്ലെ, പറയാൻ തുടങ്ങുകയാണ് അതിന് ഉത്തരങ്ങളായിട്ട്. അപ്പൊ ഇവിടെ നിന്നാണ് ഒരു സംഭാഷണം തുടങ്ങുന്നത് ഭാഗവതത്തിലെ. അപ്പൊ സുധ എങ്ങനെയാണ് തുടങ്ങുന്നത് എന്ന് നോക്കൂ. എല്ലാ ഗുരുജനങ്ങൾക്കും വന്ദനം പറഞ്ഞുകൊണ്ട് നമ്മള് ആദ്യത്തെ ചാപ്റ്ററിൽ സുധ ഗോസ്വാമിയുടെ ഗുണങ്ങൾ പറഞ്ഞിരുന്നു അല്ലെ. അദ്ദേഹം ശുദ്ധഭക്തനാണ്, എല്ലാ വേദങ്ങളും അറിഞ്ഞവനാണ്, എല്ലാ വേദങ്ങളും പഠിച്ച ഒരാളാണ്, അത്രയും വിനയാന്യതനാണ്, എന്താണ് ഗുരുക്കന്മാരുടെ ആജ്ഞകള് അതേപടി സ്വീകരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി ആദ്യത്തെ അധ്യായത്തില്. അപ്പൊ ആ സുധ ഗോസ്വാമിയുടെ ആ ഒരു ഇതാണ് കാണിക്കുന്നത്. എന്താണ് തുടങ്ങുന്നത്, എങ്ങനെയാണ്? എല്ലാ ഗുരുജനങ്ങൾക്കും വന്ദനം പറഞ്ഞുകൊണ്ടാണ്. ഏവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ആ ഋഷി ശ്രേഷ്ഠനെ ശുകദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. അപ്പൊ സുധ ഗോസ്വാമി ആരുടെ കയ്യിൽ നിന്നാണ് ഈ ഭാഗവതം കേട്ടത്? ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് ആ ഗുരുവിനെ വന്ദിക്കുകയാണ്. ഉന്നത കുലജാതരായവർ അനുഷ്ഠിക്കേണ്ടതായ ചടങ്ങുകൾക്കോ ഉപനയന സംസ്കാരത്തിനോ വിധേയനാകാതെ അദ്ദേഹം ഭവനം ഉപേക്ഷിച്ച് പരിത്യാഗ ജീവിതക്രമം സന്യാസം സ്വീകരിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവായ വ്യാസദേവൻ വിരഹഭയത്താൽ അല്ലയോ എന്റെ പുത്ര എന്നിങ്ങനെ വിലപിച്ചു. അതേ വിരഹഭാവത്തിൽ നിമഗ്നരായ വൃക്ഷങ്ങൾ മാത്രം ദുഃഖിതനായ ആ പിതാവിന് മറുപടി എന്നോണം പ്രതിധ്വനിച്ചു. ഈ കഥ അറിയുന്നതാണല്ലേ. എന്താണ്ടായത്? സുധ ഗോസ്വാമിയുടെ സുഖദേവ ഗോസ്വാമി ആരാണ്? രാധാദേവിയുടെ തത്തയായിരുന്നു. അപ്പോ പരമശിവനും പാർവതീദേവിയും തമ്മിലുള്ള ആ ഭാഗവതം പരമശിവൻ വന്നു കഴിഞ്ഞിട്ട് പാർവതീദേവിക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ തത്ത അവിടെ വരുന്നത്. അപ്പൊ തത്ത അത് കേട്ടുകൊണ്ട് ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുകയാണ് പാർവതീദേവിക്കൊപ്പം. തത്തകൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടല്ലോ അല്ലെ, നമ്മൾ സംസാരിക്കുന്നത് അതേപോലെ പടി റിപ്പീറ്റ് ചെയ്യാൻ, ഇമിറ്റേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കും. അപ്പം അതിനിടയ്ക്ക് എന്തുണ്ടാവും, പാർവതീദേവി ഉറങ്ങിപ്പോകുമ്പോ ഈ തത്തയാണ് മൂളിക്കൊണ്ടിരുന്നത്. അപ്പൊ അതേ ശബ്ദത്തിലായതുകൊണ്ട് പരമശിവൻ അറിയുന്നില്ല എന്തെന്ന്, ഇത് തത്തയാണ് മൂളണേന്ന്. എന്നിട്ട് അറിയുമ്പോഴാണ് അദ്ദേഹം ആരാണ്, പാർവതീദേവി ഉറങ്ങാണല്ലോ, ആരാണ് മൂളുന്നത് നോക്കുമ്പോഴാണ് തത്തയാണെന്ന് മനസ്സിലാക്കിയിട്ട് തുരത്തിക്കൊണ്ട് പിന്നാലെ പോവുകയാണ്. അപ്പോ ഈ തത്ത പറന്നുകൊണ്ട് എവിടെ വരുന്നു? വ്യാസമുനിയുടെ ആശ്രമത്തില്. തത്തയ്ക്ക് നന്നായിട്ട് അറിയാൻ എന്തെന്ന്, വ്യാസമുനി മുനിവര്യനാണ്, വ്യാസമുനി ഒന്നും ചെയ്യില്ല ശിവദേവൻ എന്ന് പറയുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങനെ വായ തുറന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് കോട്ടുവായി ഇടുമ്പോ. അപ്പൊ അങ്ങനെ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവ്യ ഗർഭമായിട്ട് 16 വർഷമാണ്. സുഖദേവ ഗോസ്വാമി ആ ഗർഭത്തിൽ നിന്നോട് പുറത്തേക്ക് വരാൻ കൂട്ടാക്കുന്നില്ല. എന്താ കാരണം? പുറത്ത് വന്നു കഴിഞ്ഞാൽ മായ പിടികൂടുന്നു പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ അവസാനം ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് പറയുകയാണ്, ഒരിക്കലും നിങ്ങളെ മായ പിടികൂടില്ല, പുറത്തേക്ക് വരൂ റിക്വസ്റ്റ് ചെയ്തിട്ടാണ്. ആ ഒരു അഷുറൻസ് കിട്ടിയതിന് ശേഷമാണ് ആര് പുറത്തേക്ക് വരുന്നത്? സുഖദേവ ഗോസ്വാമി. അപ്പൊ സുഖദേവ ഗോസ്വാമി എന്താണ്, ജനിച്ച ഉടനെ 16 വയസ്സുള്ള ഒരു കുട്ടിയാണ് അല്ലെ, 16 വയസ്സാണ് അമ്മയുടെ വയറ്റില് ഇന്ന് പുറത്തേക്ക് വരുമ്പോ. അപ്പൊ ആ ഒരു രൂപത്തിൽ തന്നെ ദിഗംബരനായിട്ട് പുറത്തേക്ക് പോവുകയാണ്. എന്തെന്ന് ഫോറസ്റ്റിലേക്ക് ഇനി എന്താണ് ധ്യാനം ചെയ്തിരിക്കണം എന്നുള്ള ലെവലില്. അതെല്ലാം ഈ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള ഒരാഗ്രഹവും ആർക്കില്ല? സുഖദേവ ഗോസ്വാമിക്കില്ല. അപ്പൊ പുറത്ത് എന്താണ്, വ്യാസദേവൻ ആദ്യമായിട്ട് മകനെ കാണുകയാണ് അല്ലെ. എന്തൊക്കെ പറഞ്ഞാലും ഒരു ജനിച്ച ഒരു മകനെ കാണുമ്പോൾ ഒരു സന്തോഷം ഒരു പിതാവിന് എത്രത്തോളം ഉണ്ടാവും. അപ്പൊ പിന്നാലെ ഓടുകയാണ് മകനെ വിളിച്ചുകൊണ്ട്. അപ്പൊ വിലപിച്ചുകൊണ്ട് വരികയാണ് എന്നാണ് പറയുന്നത്. മോനെ മോനെ നിക്കൂ നിക്കൂ എന്നും പറഞ്ഞിട്ട് അതേ വിരഹഭാവത്തിൽ. അപ്പോ എന്താണ് അതിന് പ്രതിധ്വനി എന്ന് പറഞ്ഞ പോലെ എന്താ പറയുന്നത്? വൃക്ഷങ്ങൾ മാത്രം പ്രതിധ്വനിച്ചു എന്നാണ് പറയുന്നത്. ആ കലപില ശബ്ദങ്ങൾ കൊണ്ട്, ആ ഇലകളുടെ ശബ്ദം കൊണ്ട് അത് തിരിച്ച് റിപ്പീറ്റ് ചെയ്യണ മാതിരിയാണ് ഉണ്ടായിരുന്നത് ആ ഇലകൾ എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം: അനുയായികൾ അനുഷ്ഠിക്കേണ്ടതായ നിരവധി വ്യവസ്ഥാപിതമായ കടമകളെ വർണ്ണാശ്രമ വ്യവസ്ഥ നിർദ്ദേശിക്കുന്നു. വേദാഭ്യസനം ആഗ്രഹിക്കുന്ന ഒരുവൻ നിശ്ചയമായും ഒരു പ്രാമാണികനായ ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് തന്നെ ശിഷ്യനായി സ്വീകരിക്കുവാൻ അഭ്യർത്ഥിക്കേണ്ടതാണെന്ന് ഇത്തരം കർത്തവ്യങ്ങൾ നിർദ്ദേശിക്കുന്നു. അപ്പൊ എന്താണ്, ഒരു ഗുരുവിന്റെ അടുത്ത് നമ്മൾക്ക് എന്തെങ്കിലും കാര്യം അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ശിഷ്യൻ ഗുരുവിനെ അഭയം പ്രാപിക്കണം എന്നാണ്. ഗുരു വന്ന് ശിഷ്യനെ വിളിച്ചുകൊണ്ട് പോവുകയല്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഒരു ശിഷ്യൻ എന്ന് ഗുരുവിനോട് പറയണം, എനിക്ക് ഇത്തരം സംശയങ്ങളുണ്ട്, അങ്ങ് എനിക്ക് അറിവ് പകർന്നു തരൂ എന്നുള്ളത്. ആ ഒരു എന്താണ് വിധേയത്വത്തോട് കൂടിയിട്ട് നമ്മൾ അഭ്യർത്ഥിക്കണം എന്നുള്ളതാണ്, അഭ്യർത്ഥിക്കേണ്ടതാണ്.
പ്രാമാണികനായ ആധ്യാത്മിക ഗുരു അഥവാ ആചാര്യനിൽ നിന്നും വേദാഭ്യാസനത്തിന് യോഗ്യനാണ് എന്നതിനുള്ള അടയാളമാണ് പൂണുനൂൽ. അപ്പൊ അന്നത്തെ കാലത്ത് ഇതെന്താണ്, പ്രാമാണികമായ ഒരു ആചാര്യനിൽ വേദം അഭ്യസിക്കണമെങ്കിൽ, വേദം എന്ന് പറയുന്നത് ബ്രാഹ്മണർക്ക് മാത്രം വിധിച്ചിട്ടുള്ളതാണ് എന്നായിരുന്നു. അപ്പൊ ആ വേദങ്ങൾ അഭ്യസിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവർക്ക് എന്തുണ്ടാവണം, പൂണൂൽ ഉണ്ടാവണം. പൂണൂൽ എന്ന് പറയുന്നത് എന്താണ്, ഒരു ബ്രാഹ്മണൻ, അതായത് ഒരു കുലത്തിൽ ബ്രാഹ്മണൻ ജനിച്ചു കഴിഞ്ഞാലും ഒരു ബ്രാഹ്മണനാവുന്നത് ആ പൂണൂൽ കർമ്മം ചെയ്യുമ്പോഴാണ് അല്ലെ. അതിന് എന്ത് വേണം, അവർ വേദങ്ങൾ കുറെ മന്ത്രങ്ങളൊക്കെ പഠിച്ച് അത് എന്താണ് ബൈഹാർട്ട് ചെയ്യണം. എന്നാൽ മാത്രമാണ് ആ പൂണൂൽ എന്നുള്ള ആ ചടങ്ങ് അവർ ചെയ്യുള്ളൂ. അതിനിപ്പോ ഒരുപാട് പഠിക്കാനുണ്ട് അല്ലെ. അപ്പൊ ജന്മന തന്നെ മുക്താത്മാവാകയാൽ ശ്രീ സുഖദേവ ഗോസ്വാമി അത്തരം പവിത്രീകരണ ചടങ്ങുകൾക്ക് വിധേയനായില്ല. എന്നാൽ സുഖദേവ ഗോസ്വാമി എന്താണ്, രാധാദേവിയുടെ തത്തയാണ്, ആത്മീയ ലോകത്തുനിന്ന് അങ്ങനെ വന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ശുദ്ധഭക്തനാണ്. അപ്പൊ വീണ്ടും ഒരു ശുദ്ധീകരണത്തിന്റെ ആവശ്യമില്ല. എപ്പോഴാണ് ഒരു ശുദ്ധീകരണം ആവശ്യമുള്ളത്, അഴുക്കുണ്ടാവുമ്പോഴാണ് നമ്മൾ ശുദ്ധി ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ അതായത് ഒരു ശുദ്ധ ബ്രാഹ്മണൻ ആവാൻ വേണ്ടിയിട്ടാണ് വേദമന്ത്രങ്ങളെല്ലാം പഠിച്ചുകൊണ്ട് മനസ്സിനെ ശുദ്ധീകരിച്ചതിന് ശേഷമാണ് ഒരാൾ എന്താണ് ബ്രാഹ്മണനാവുന്നത്. ആ സമയത്താണ് നമ്മൾ ആ ബ്രാഹ്മണനാണ് ആയി എന്നുള്ളത് കാണിക്കാനാണ് പൂണുനൂൽ ഇടുന്നത്. ഓക്കെ. പക്ഷെ ഇവിടെ സുഖദേവ ഗോസ്വാമി ജന്മനാ തന്നെ ശുദ്ധനായതുകൊണ്ട് ഈ ചടങ്ങുകളുടെ ആവശ്യമില്ല. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ സാമാന്യ വ്യക്തിയായി ജനിക്കുകയും പവിത്രീകരണ ചടങ്ങുകൾക്ക് വിധേയനാകുന്നതിലൂടെ രണ്ടാം ജന്മം എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ആ പൂണുനൂൽ എന്ന് പറയുന്നത് എന്താണ്, ഒരു രണ്ടാം ജന്മമാണ് എന്നാണ് പറയുന്നത്. നവവീക്ഷണം ലഭിച്ച് ആത്മീയ പുരോഗതിക്കുള്ള മാർഗനിർദ്ദേശം ആരായുമ്പോൾ അവൻ വേദനിർദ്ദേശങ്ങൾക്കായി ആത്മീയ ആചാര്യനെ സമീപിക്കുന്നു. ആത്മാർത്ഥതയുള്ള അന്വേഷകനെ മാത്രമേ ആത്മീയ ആചാര്യൻ ശിഷ്യനായി സ്വീകരിച്ച് പൂണുനൂൽ പ്രദാനം ചെയ്യുകയുള്ളൂ. അതാണ് ആത്മാർത്ഥതയുള്ള അന്വേഷണം. അപ്പോ ആ കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തില് ഒരു ബ്രാഹ്മണനാവാനുള്ള യോഗ്യതയുണ്ടോ, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടോ, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് പണ്ട് കാലത്ത് പൂണുനൂൽ കൊടുക്കാറുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ട് എല്ലാവർക്കും പൂണൂൽ കിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്രകാരം ഒരുവന് രണ്ടാം ജന്മം ലഭിക്കുന്നു, അഥവാ ദ്വിജനായി തീരുന്നു. ദ്വിജനായി യോഗ്യത ആർജിച്ച ശേഷം വേദാഭ്യാസനം ആരംഭിക്കാം. ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത് എന്നാണ് അർത്ഥം. അതായത് പുനർജന്മമാണ് അല്ലെ, രണ്ടാമത്തെ ജന്മമാണ്. അതുകൊണ്ടാണ് ദ്വിജൻ എന്ന് പറയുന്നത്. വേദനിപുണനായ ശേഷം അയാൾ വിപ്രനായി തീരുന്നു. അതിനുശേഷമാണ് വേദപഠനം ഓരോ ആചാര്യന്റെ കീഴിൽ അഭ്യസിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ അഭ്യസിച്ചതിന് ശേഷം പൂർണ്ണമായ വേദജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ്, അയാള് ഒരു യോഗ്യനായി തീരും അല്ലെ. യോഗ്യനായിട്ടുള്ള വിപ്രൻ ആയിത്തീരുന്നു. യോഗ്യനായ ബ്രാഹ്മണനെയാണ് വിപ്രൻ എന്ന് പറയുന്നത്. ഒരു വിപ്രൻ അഥവാ യോഗ്യനായ ബ്രാഹ്മണൻ അപ്രകാരം നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുകയും ആത്മീയ ജീവിതത്തിൽ കൂടുതൽ പുരോഗതി ആർജിച്ച് വൈഷ്ണവൻ എന്ന തലത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ പൂർണ്ണമായ വേദജ്ഞാനം ലഭിച്ചിട്ടുള്ള ഒരു ബ്രാഹ്മണനെ എന്താണ് പറയുക, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ ഒരാളാണ് ആരെന്ന് പറയുന്നത്, വൈഷ്ണവൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു ബ്രാഹ്മണനേക്കാളും മേലെയാണ് വൈഷ്ണവൻ എന്നുള്ളത്. ഒരു ബ്രാഹ്മണന്റെ ബിരുദാനന്തര പദവിയാണ് വൈഷ്ണവൻ എന്ന നില. പുരോഗമനോന്മുഖമായ ബ്രാഹ്മണൻ തീർച്ചയായും വൈഷ്ണവനായി തീരണം. എന്തെന്നാൽ ഒരു വൈഷ്ണവൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച പണ്ഡിത ബ്രാഹ്മണനാകുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം ഒരു ബ്രാഹ്മണനായി ജനിച്ചത് കൊണ്ട് കാര്യമില്ല, ഒരു വൈഷ്ണവ തലത്തിൽ ഉയർന്നാൽ മാത്രമാണ് അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായുള്ള അറിവ് ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ജന്മം കൊണ്ടല്ല എന്താണ് വേണ്ടത്, പ്രവർത്തനം കൊണ്ടാണ് വൈഷ്ണവനായി തീരേണ്ടത്. ശ്രീല സുഖദേവ ഗോസ്വാമി ആരംഭം മുതലേ വൈഷ്ണവനാകയാൽ വർണ്ണാശ്രമ വ്യവസ്ഥയുടെ നിയമാനുശാസനങ്ങൾക്കെല്ലാം വിധേയനാകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആത്യന്തികമായി വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ലക്ഷ്യം അപരിഷ്കൃതനായ ഒരുവനെ പരിശുദ്ധ ഭഗവത് ഭക്തനാക്കി വൈഷ്ണവനാക്കി മാറ്റുക എന്നതാണ്. അതായത് ഒരു ബ്രാഹ്മണനെ വൈഷ്ണവനാക്കി മാറ്റുക എന്നുള്ളതാണ്. ഒരു ഒന്നാം തരം വൈഷ്ണവനാൽ അഥവാ ഉത്തമാധികാരിയായ വൈഷ്ണവനാൽ അംഗീകരിക്കപ്പെട്ട വൈഷ്ണവനായി തീരുന്ന ഏതൊരുവനും നേരത്തെ തന്നെ ബ്രാഹ്മണനായി കണക്കാക്കപ്പെടുന്നു, പൂർവകർമ്മഫലമായി അയാളുടെ ജനനം എങ്ങനെയായിരുന്നാലും ശരി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഒരു ഒന്നാന്തരം ഒരു വൈഷ്ണവനിൽ നിന്ന് മാത്രമാണ് മറ്റൊരാൾ എന്ത് ചെയ്യേണ്ടത്, വേദാഭ്യസനം നടത്തേണ്ടത്. വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ വേദങ്ങൾ അഭ്യസിച്ച ഒരാളാണ് അല്ലെ, ബ്രാഹ്മണനാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളുടെ കയ്യിൽ നിന്ന് ആവണം എന്ത് വേണ്ടത്, ഉത്തമാധികാരി. 3 തരത്തിലുള്ള ഡിവിഷനാണ് നമ്മളുടെ ഈ ഭക്തി ലെവലിൽ പറയുക. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് നമ്മളൊരു അമ്പലത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആ ഒരു ലെവലിലാണ് ഉള്ളത് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. ഭഗവാൻ ഉണ്ടെന്ന് അറിയാം, എന്നാൽ പൂർണ്ണമായി എന്താണ് നമ്മൾ പോയി അമ്പലത്തിൽ തൊഴുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ആ ഒരു ലെവലാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. മധ്യമാധികാരി എന്ന് പറഞ്ഞാലോ
മധ്യമാധികാരി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഭഗവാനാണ് എല്ലാം എന്ന് അവർക്കറിയാം. എന്നാൽ പൂർണ്ണമായിട്ടുള്ള ഈ വേദജ്ഞാനം എല്ലാം അവർക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരാളാണ് മധ്യമാധികാരി എന്ന് പറയുന്നത്. എന്നാൽ ഉത്തമാധികാരി ആവുമ്പോഴോ എല്ലാ വേദങ്ങളെ കുറിച്ചുള്ള ജ്ഞാനന്റെ ഭഗവാനുമായിട്ടുള്ള ഡയറക്റ്റ് കണക്ഷൻ ലഭിച്ച ഒരാളാണ്. അത് ഭഗവാൻ ആരാണ്, നമ്മുടെ പൊസിഷൻ എന്താണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അത് വിദ്യാവിനയ സമ്പന്ന എല്ലാവരെയും ഒരു ജീവാത്മാവായിട്ട് കാണാനുള്ള ഒരു ലെവലിലാണ് അവരുണ്ടാവുക. അപ്പൊ അവർ ഓരോ ആൾക്കാരെയും കാണുന്നത് എന്താണ്, ഭഗവാന്റെ അംശമായിട്ടാണ് കാണുക, അവരുടെ ബാഹ്യ രൂപങ്ങൾ കൊണ്ടല്ല. അതുകൊണ്ട് ഒരു നായയായാലും ശരി, ആനയായാലും ശരി, ഒരു വൈഷ്ണവനായാലും ശരി, ഒരു ചണ്ടാളനായാലും ശരി, ഒരേ ദൃഷ്ടി കൊണ്ട് കാണാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം എന്താണ്, അവർ ഉള്ളിലുള്ള ആത്മാവിനെയാണ് കാണുന്നത്. പൂർവകർമ്മ ഫലമായി അയാളുടെ ജനനം എങ്ങനെയായിരുന്നാലും ശരി, ഇനി ഈ തത്വത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വീകരിക്കുകയും മുഹമ്മദീയ കുടുംബത്തിൽ ജനിച്ച ശ്രീല ഹരിദാസ് ഠാക്കൂറിന്റെ നാമാചാര്യനായി അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ മുഹമ്മദീയ കുടുംബത്തിലാണ് ശ്രീല ഹരിദാസ് ഠാക്കൂർ ജനിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം ഒരു അത്രയും ശുദ്ധഭക്തനായിരുന്നു, ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായിയാണ്. അപ്പൊ അദ്ദേഹം എത്രയാണ്, 192 റൗണ്ടാണ് ഓരോ ദിവസവും ജപിച്ചിരുന്നത്. ആ ജപം മുഴുവനാക്കിയതിനു ശേഷമാണ് അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാമാചാര്യൻ എന്നാണ് ഹരിദാസ് ഠാക്കൂറിനെ പറയുക. ചുരുക്കത്തിൽ ശ്രീല സുഖദേവ ഗോസ്വാമി ജന്മന വൈഷ്ണവനാകയാൽ അദ്ദേഹത്തിന്റെ ബ്രാഹ്മണ്യം അടങ്ങിയിരുന്നു എന്ന് സാരം. അതെന്താ പറയുന്നത്, ശ്രീല സുഖദേവ ഗോസ്വാമി എങ്ങനെയാണ്, ജന്മന വൈഷ്ണവനാണ് അല്ലെ, ആത്മീയ ലോകത്തു നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് അദ്ദേഹത്തില് ബ്രാഹ്മണ്യം ഓൾറെഡി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വീണ്ടും രണ്ടാമതൊരു ദ്വിജനാക്കേണ്ട ആവശ്യമില്ല, രണ്ടാമതൊരു പുണുനൂൽ കർമ്മമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കിരാതൻ, കൂടൻ, അന്ത്രൻ, പുലന്തൻ, പുൽക്കശൻ, ആബീരൻ, ശുംഭൻ, യവനൻ, ഖസൻ തുടങ്ങിയ ഏത് നീച കുലജാതനും അല്ലെങ്കിൽ അതിലും താണവന് പോലും വൈഷ്ണവ കൃപയുണ്ടെങ്കിൽ അത്യുന്നതമായ അതീന്ദ്രിയാവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയും. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്, നമ്മൾ ജനിച്ചത് ഏത് കുലമായാലും അതിന് വിരോധമില്ല. പക്ഷേ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ വേദാഭ്യാസനം നടത്തിക്കൊണ്ട് ഒരാൾക്ക് വന്നിട്ട് ഏതവസ്ഥയിലെത്താം, അതീന്ദ്രിയാവസ്ഥയിലെത്താം, ആ ബ്രാഹ്മണനും മേലെ ആ വൈഷ്ണവാവസ്ഥയിലെത്താം എന്നാണ് പറയുന്നത്. ശ്രീ സുധ ഗോസ്വാമിയുടെ ശിക്ഷാഗുരുവായിരുന്ന ശ്രീല സുഖദേവ ഗോസ്വാമി എന്നതിനാൽ നൈമിഷാരണ്യത്തിലെ മുനിമാരുടെ അന്വേഷണങ്ങൾക്ക് ഉത്തരമേകാൻ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ശ്രീ സുധ ഗോസ്വാമി ശ്രീല സുഖദേവ ഗോസ്വാമിയെ സാദരം പ്രണമിപ്പിക്കുന്നു. അപ്പൊ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഗുരുവിന് പ്രണാമം ചെയ്യണം. അപ്പൊ ശ്രീല സുധ ഗോസ്വാമിയും അതാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ ഗുരുവിന് പ്രണാമം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ശ്ലോകം 3. യസ്സാനുഭാവമഖില ശ്രുതി സാരമേക മധ്യാത്മദീപമദിതി തീർത്ഥദാം തമോന്തം സംസാരിണാം കരുണയാക പുരാണഗുഹ്യം ഗുരും മുനീനാം അന്ധകാരമായ ഭൗതിക അസ്തിത്വ തലങ്ങളെ തരണം ചെയ്യുവാൻ പോരാടുന്ന അതിഭൗതികവാദികളോടുള്ള അപാര കൃപയാൽ താൻ സ്വാനുഭവത്തിലൂടെ സ്വാംശീകരിച്ച വേദജ്ഞാന സാരത്തിന്റെ പരിശിഷ്ടമായ അതിമുഖ്യമായ ഈ പുരാണത്തെ അദ്ദേഹം അരുളി ചെയ്തു. സർവമുനി ശ്രേഷ്ഠന്മാരുടെയും ആത്മീയ ഗുരുവും വ്യാസദേവസുതനുമായ അദ്ദേഹത്തെ ഞാൻ സാദരം പ്രണമിക്കുന്നു. അപ്പൊ വീണ്ടും അദ്ദേഹത്തിന് പ്രണാമം പറയുക തന്നെയാണ് കേട്ടോ. ഇവിടെ എന്താ പറയുന്നത്, അന്ധകാരനിബിഡമായ ഭൗതിക അസ്തിത്വ തലങ്ങളെ തരണം ചെയ്യുവാൻ. അപ്പൊ എന്താണ്, നമ്മള് പൂർണ്ണമായും ഇരുട്ടിലാണുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇരുട്ടിൽ നിന്ന് നമ്മൾക്ക് എവിടേക്ക് പോകണം, വെളിച്ചത്തിലേക്ക് പോകണം അല്ലേ. അപ്പൊ ഒരു കൊടുങ്കാടുമാരിയാണ് നമ്മളുടെ ആ ഒരു എന്താണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ശരിക്കും കണ്ണ് കാണുന്നില്ല. അപ്പൊ ഈ കണ്ണ് കാണാണ്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം യഥാർത്ഥ വിവരങ്ങൾ നമ്മൾ അറിയുന്നില്ല, നമ്മളൊരു ഇല്യൂഷനിലാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഭൗതിക ആഗ്രഹങ്ങൾ നമ്മളെ ഇത്രയും വലയ്ക്കുന്നത്. അത് ഈ ഭൗതിക ആഗ്രഹങ്ങൾ കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ളത് അല്ലെ. അതുകൊണ്ടാണ് ഈ ജനന മരണ വാർദ്ധക്യ രോഗങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തരണം ചെയ്യണം. അപ്പൊ അത് തരണം ചെയ്യുവാൻ പോരാടുന്ന അതിഭൗതികവാദികളോടുള്ള അപാരകൃപയാൽ
അതായത് അപ്പൊ അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആരാണ് ശുദ്ധഭക്തന്മാരാണ് അതിനു വേണ്ടി ശ്രമിക്കുക അല്ലെ. ഈ ഭൗതിക ലോകത്ത് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭാഗവതമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ഭാഗവത സപ്താഹങ്ങൾ നടത്തുന്നത്. അത് പഠിച്ച ആൾക്കാർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതെല്ലാം നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ഭഗവാന്റെ അടുത്ത് എത്തണം, ഇതല്ല നമ്മുടെ സ്ഥാനം എന്നുള്ളത്. അപ്പൊ അവരോടുള്ള ആ കൃപ കൊണ്ട് എന്താണ്, താൻ സ്വാനുഭാവത്തിലൂടെ സംശീകരിച്ച വേദജ്ഞാനസാരത്തിന്റെ പരിശിഷ്ടമായ അതിഗുഹ്യമായ പുരാണത്തെ അദ്ദേഹം അരുളി ചെയ്തു. അപ്പൊ എന്തുകൊണ്ടാണ് സുഖദേവ ഗോസ്വാമിക്ക് അത്രയും കാരുണ്യാണ് എല്ലാവരോടും? കാരണം പൂർണ്ണമായും എന്താണ്, ആരെ കയ്യിന്നാണ് ശ്രവിച്ചത്? ശിവദേവൻ. വൈഷ്ണവാനം യഥോ ശംഭവം എന്നാണ് പറയുന്നത്. ആ ശിവദേവന്റെ കാതുകൾ വായിൽ നിന്നാണ് ആര് സുഖദേവ ഗോസ്വാമി ആദ്യമായിട്ട് ഭാഗവതം കേട്ടത്. അതിനുശേഷം വ്യാസദേവര് വീണ്ടും വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു അല്ലെ. സ്വന്തം അച്ഛനായിട്ടുള്ള അദ്ദേഹം ആരാണ്? ഭഗവാന്റെ ശക്തിയാവേശ അവതാരാണ് വ്യാസദേവൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവരിൽ നിന്നും ആ പുരാണം ശ്രവിച്ച അദ്ദേഹം എന്താ ചെയ്തത്? ഈ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അത്രയും എന്താ പറയുന്നത് അനുഭവിക്കുകയാണ്, ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുകയാണ് എന്നുള്ള ആ കരുണ കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഭാഗവതം പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. സർവ്വ മുനിശ്രേഷ്ഠന്മാരുടെയും ആത്മീയ ഗുരുവും വ്യാസദേവസുതനുമായ അദ്ദേഹത്തെ ഞാൻ സാദരം പ്രണമിക്കുന്നു. അങ്ങനെയുള്ള ആ സുഖദേവ ഗോസ്വാമിക്ക് എന്റെ പ്രണാമം എന്ന് പറയുകയാണ് ആരോ സൂത ഗോസ്വാമി. ഭാവാർത്ഥം: ശ്രീല സൂത ഗോസ്വാമി ഈ ഫലത്തിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ അവതാരികയെ സമ്പൂർണമായി സംഗ്രഹിച്ചിരിക്കുന്നു. വേദാന്ത സൂത്രങ്ങളുടെ സ്വാഭാവികമായ അനുബന്ധ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ വേദങ്ങളുടെയും സാരാണ്. വേദജ്ഞാന സാരാംശത്തെ മാത്രമായി അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ച് വ്യാസദേവൻ വേദാന്ത സൂത്രങ്ങൾ അഥവാ ബ്രഹ്മസൂത്രങ്ങൾ. ഇത് നമ്മൾ അവതാരത്തിൽ പറഞ്ഞു അല്ലെ. നമ്മുടെ കലിയുഗത്തില് ഈ വേദങ്ങളൊക്കെ പഠിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിന്റെ സാരമായിട്ട് ഭഗവാന്റെ ആ ലീലകളെയും എന്താണ് ആ സൃഷ്ടി രഹസ്യം എല്ലാം വർണ്ണിച്ചുകൊണ്ട് ശുദ്ധഭക്തന്മാരുടെ ആ കഥകളിൽ കൂടെ നമ്മൾക്ക് പറഞ്ഞു തന്നതാണ് എന്ത് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ഈ സാരാംശത്തിന്റെ സ്വാഭാവിക വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ അതുകൊണ്ട് വേദങ്ങളൊന്നും വേറെ പഠിക്കേണ്ട ആവശ്യമില്ല. ശ്രീമദ് ഭാഗവതം പഠിച്ചാൽ മാത്രം മതി. നമ്മൾക്ക് എന്തെത്താം? ശ്രദ്ധയോട് കൂടി പഠിച്ച് അത് നമ്മൾ അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൽ പറഞ്ഞ കാര്യങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ധാമത്തിൽ പോവാം. വേദാന്ത സൂത്രത്തെ പരിപൂർണമായി സാക്ഷാത്കരിച്ച വിശാരദനായിരുന്നു ശ്രീല സുഖദേവ ഗോസ്വാമി. തൽഫലമായി അതിന്റെ വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതത്തെയും അദ്ദേഹം സ്വയം സാക്ഷാത്കരിച്ചു. അജ്ഞതയെ പൂർണ്ണമായും തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സംഭ്രാന്തരായ ഭൗതികവാദികൾക്കു മേലെയുള്ള തന്റെ അപാരമായ കാരുണ്യം പ്രകടിപ്പിക്കാനായി ഈ അതിഗുഹ്യമായ ജ്ഞാനത്തെ ശ്രീല സുഖദേവ ഗോസ്വാമി ആദ്യമായി അരുളി ചെയ്തു. അപ്പൊ ഏറ്റവും ആദ്യമായിട്ട് ഭാഗവതം പറഞ്ഞു കൊടുത്തതാരാണ്? സുഖദേവ ഗോസ്വാമിയാണ്. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് സുഖദേവ ഗോസ്വാമി പറയുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? അജ്ഞതയെ പൂർണ്ണമായും തരണം ചെയ്യാൻ. അതായത് നമ്മൾക്ക് നമ്മൾ ഫുൾ അജ്ഞതയിലാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്താണ്? പരിപൂർണമല്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതോ കാണുന്നതോ മനസ്സിലാക്കുന്നതോ എല്ലാം പൂർണ്ണമല്ല. അപ്പൊ ആ പൂർണ്ണതയിലേക്ക് നമ്മൾക്ക് എത്തണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാര്, ഇവിടെ നിന്ന് നമ്മൾ രക്ഷപ്പെടണം എന്നുള്ള ആൾക്കാർ, ഈ അജ്ഞതയെ നീക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? ഭാഗവതം പഠിക്കണം എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് എന്താണ് സുഖദേവ ഗോസ്വാമി ഈ ഭാഗവതം പറഞ്ഞത്. അതായത് പരീക്ഷത്തിന് വേണ്ടി മാത്രമല്ല, ഈ കലിയുഗത്തിലുള്ള അജ്ഞതയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ജ്ഞാനം ലഭിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭാഗവതം പറഞ്ഞത് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ഭൗതികവാദിക്ക് സന്തോഷമായി കഴിയാനാകുമെന്ന് തർക്കിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരു ഭൗതിക ജീവിക്കും, അത് ശ്രേഷ്ഠനായ ബ്രഹ്മദേവനാകട്ടെ അഥവാ നിസ്സാരനായ ഉറുമ്പാകട്ടെ, ആ ബ്രഹ്മഭുവനാൽ ലോക എന്ന് ആ ഒരു ശ്ലോകം ഉണ്ടല്ലേ ഭഗവത്ഗീതയില്, പുനരാവർത്തിന്റെ അർജുന എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ഏറ്റവും മേലെ ഇരിക്കുന്നത് ആരാണ്? ബ്രഹ്മദേവനാണ്. സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകത്തിൽ ബ്രഹ്മദേവനാണ്. അതുപോലെ നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ, നമ്മുടെ ഭൂമിയിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നിസ്സാരമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒന്നാണ് അല്ലെ ഉറുമ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടുപേരും എടുത്തു കഴിഞ്ഞാലും സന്തോഷവാനായി കഴിയുക സാധ്യമല്ല. സന്തോഷമായി ഇരിക്കുവാൻ സ്ഥായിയായ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഏവരും പ്രയത്നിക്കുന്നു. നമ്മൾ എന്താ ചെയ്യുന്നത്? ഓരോ പ്രവൃത്തികളും നമ്മുടെ ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സയന്റിസ്റ്റൊക്കെ എങ്ങനെ നമ്മളുടെ ഭൗതിക ജീവിതം സുഖകരമാക്കാം, അതിനു വേണ്ടിയിട്ടാണ് ഓരോ പദ്ധതികളിലെ. ഇപ്പൊ നമ്മൾ എത്രയോ കാര്യങ്ങളുണ്ട്. പണ്ട് നമ്മൾ എന്താണ് അമ്മിയിൽ അരച്ചിരുന്നു, ഇപ്പൊ എന്താണ് മിക്സി നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ പാത്രം കഴുകാനൊക്കെ ഡിഷ് വാഷർ വന്നു കഴിഞ്ഞു. അതുപോലെ വീട്ടില് അടിച്ചുവാരി തുടയ്ക്കാൻ എന്താ വരുന്നത്? ഇപ്പൊ റോബോട്ട്സ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഭൗതിക കാര്യങ്ങള് സന്തോഷമാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ ഏവരെയും നിരാശരാക്കുന്നു. എന്നാൽ
എത്ര നമ്മള് സുഖസമ്പൂർണമായ ഒരു ജീവിതം ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും വാർദ്ധക്യത്തിൽ നിന്നോ മരണത്തിൽ നിന്നോ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഇല്ല. ആകയാലാണ് ഭൗതിക ലോകത്തെ ഈശ്വര സൃഷ്ടിയുടെ ഏറ്റവും ഇരുണ്ട പ്രദേശം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെ ഇരുണ്ട പ്രദേശം എന്ന് പറയും. എത്ര പണമുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും വ്യാധികൾ വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പണം നമ്മുടെ മുമ്പിൽ മുഴുവൻ നമ്മുടെ ദേഹത്ത് ഇട്ട് മൂടി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഇല്ല, അല്ലേ? എന്നിരുന്നാലും എല്ലാ ഡോക്ടർമാരുടെ ചികിത്സ ഉണ്ടെങ്കിൽ കൂടി അതിനൊരു ലിമിറ്റ് ഉണ്ട്, അല്ലെ? ഒരു പരിധിക്ക് മേലെ അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നിരുന്നാലും അസന്തുഷ്ടരായ ഭൗതികവാദികൾക്ക് അതിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയും. പുറത്തു കടക്കണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രം മതി. നിർഭാഗ്യവശാൽ അത്രയ്ക്കും മൂഢരായ അവർ മോചനം ആഗ്രഹിക്കുന്നില്ല. ആകയാൽ കള്ളിച്ചെടിയെ ആസ്വദിച്ചു തിന്നുന്ന ഒട്ടകത്തോട് അവരെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. രക്തം പുരണ്ട കള്ളിച്ചെടിയുടെ സ്വാദ് ഇഷ്ടപ്പെടുന്ന ഒട്ടകം മുള്ളുകളാൽ തന്റെ നാക്ക് മുറിപ്പെടുമ്പോഴുണ്ടാകുന്ന സ്വന്തം രക്തത്തിന്റെ സ്വാദാണ് താൻ ആസ്വദിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കുന്നില്ല. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? കുറച്ച് നമുക്ക് സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കും? ഞാൻ ഭയങ്കര സന്തുഷ്ടനാണെന്ന് വിചാരിക്കുന്നു, അല്ലെ? പക്ഷെ ശരിക്കും എന്താണെന്ന് പറയുന്നത്, ഇത് ഒരു ഒട്ടകം അവിടെ ഈ എന്താ പറയാ ഡെസേർട്ടില് മരുഭൂമിയിൽ വന്നതിലൊക്കെ കള്ളിച്ചെടികളായിരിക്കും. അപ്പൊ വെള്ളം അതിന് നിറയെ വെള്ളം ഉണ്ട്, അല്ലേ? കാക്ടസില്. അപ്പൊ അത് വന്നു കഴിഞ്ഞിട്ട് കടിക്കുമ്പോൾ എന്താണ്? മുള്ളാണ് വരുന്നത്. അപ്പൊ അതിന്റെ രസം അത് ചവച്ച് കഴിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വിചാരം എന്താണ്? ദാഹം മാറണല്ലോ. അപ്പൊ എന്താ വിചാരിക്കുന്നത്? ഓ, നല്ല ടേസ്റ്റ് ആണെന്ന് വിചാരിക്കുന്നത് എന്തിന്റെയാണ്? നമ്മളുടെ രക്തത്തിന്റെ ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. ആ മുള്ളുകൾ കൊണ്ട് വായു മുഴുവൻ മുറിഞ്ഞു കഴിഞ്ഞിട്ട് ആ രക്താണ്. അല്ലാണ്ട് കാക്ടസിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. അപ്പൊ അവർ അനുഭവിക്കുന്ന രസം എന്ന് പറയുന്നതാണ് സ്വന്തം രക്തത്തിന്റെ ടേസ്റ്റ് ആണ്. അത് പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്വയം മുറിവേൽപ്പിക്കുകയാണ്. ഈ ഭൗതികതകൾ മുഴുകി നമ്മൾ എന്താ ചെയ്യുന്നത്? വീണ്ടും ആ ചക്രത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത്? ജന്മത്തിന്റെയും മരണത്തിന്റെയും. അതുപോലെ ഭൗതികവാദിക്ക് സ്വന്തം രക്തം തേൻ പോലെ മധുരിക്കുന്നു. സ്വന്തം ഭൗതിക സൃഷ്ടികളാൽ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു എങ്കിലും അവൻ രക്ഷ നേടാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരം ഭൗതികവാദികളെയാണ് കർമ്മികൾ എന്ന് പറയുന്നത്. അപ്പൊ എത്രത്തോളം കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമ്മൾ എന്താണ്? രാവിലെ നമ്മൾക്ക് എന്താ പറയാ, രാവിലെ തൊട്ട് വൈകുന്നേരം വന്നു കഴിയുമ്പോൾ മേലെല്ലാം വേദനയാണ്, കിടക്കാൻ പറ്റുന്നില്ല. എന്നാലും രാവിലെ എന്ത് ചെയ്യും? നമ്മൾ കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കുന്നു, നമ്മൾ ജോലിക്ക് പോകുന്നു. കാരണം എന്താണ്? പണം സമ്പാദിക്കണം, അത് കയ്യിൽ കിട്ടണം, അല്ലേ? അപ്പൊ ഇത്രയും നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കാനാണ്. അതുകൊണ്ട് നമ്മൾ അതിൽ മുഴുകിപ്പോയി നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഇതാണ് നമ്മുടെ ലൈഫ് എന്ന് വിചാരിക്കുകയാണ്. 100,000 കർമ്മികളിൽ നാമമാത്രമായവർ മാത്രമേ ഭൗതിക ഏർപ്പാടുകളിൽ മടുപ്പ് തോന്നി ഈ നൂലാമാലകളിൽ നിന്ന് സ്വതന്ത്രരാകാൻ അഭിലഷിക്കുന്നുള്ളൂ. അതിൽ ഏതെങ്കിലും ചില ആൾക്കാർ വിചാരിക്കും, എന്താണ് ഇങ്ങനത്തെ ഒരു ലൈഫ് നമ്മൾക്ക് വേണം, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? 3 നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ? ഇതിനേക്കാളും എന്തോ അർത്ഥമുണ്ട് നമ്മുടെ ലൈഫിന്. നമ്മുടെ യഥാർത്ഥത്തിലെ ജീവിതത്തിന്റെ ലക്ഷ്യം ഇതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ അടുത്തെത്താൻ ആയിട്ട് വളരെ കുറവുള്ള ആൾക്കാർ മാത്രം ശ്രമിക്കും. അത്തരം വിവേകികൾ ജ്ഞാനികൾ എന്ന് വിളിക്കപ്പെടുന്നു. വേദാന്ത സൂത്രം അത്തരം ജ്ഞാനികളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ തത്വദീക്ഷയില്ലാത്ത മനുഷ്യർ വേദാന്ത സൂത്രത്തെ ദുരുപയോഗം ചെയ്യുമെന്ന് പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമായ ശ്രീല സുഖദേവ ഗോസ്വാമിയുടെ കാരുണ്യത്താൽ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമായ എല്ലാ ജീവാത്മാക്കൾക്കും ഭാഗവത വേദാന്ത സൂത്രം ഇത് തന്നെയല്ലേ നമ്മൾ പഠിച്ചിരുന്നത്? സോറി, ശ്രീല വ്യാസദേവൻ സന്തോഷമായി ഇരിക്കുവാൻ സ്ഥായിയായ പദ്ധതി നമ്മൾ ഇത് തന്നെയാണ്, കറക്റ്റ് ആണ് മാതാജി. ഓക്കെ, അപ്പോ എന്താ വേണ്ടത്? ശ്രീല സുഖദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവത സാക്ഷാത്കരിക്കുകയും അനന്തരം അതിനെ വിവരിക്കുകയും ചെയ്തു. ശ്രീല സുഖദേവ ഗോസ്വാമിയുടെ കാരുണ്യത്താൽ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് സ്വതന്ത്രരാകാൻ ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമായ എല്ലാ ജീവാത്മാക്കൾക്കും ഭാഗവത വേദാന്ത സൂത്രം ലഭ്യമാണ്. അപ്പൊ ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് എന്തെന്ന് ചെയ്തത്? ആര്? നമ്മളുടെ വ്യാസദേവര് വന്നു കഴിഞ്ഞിട്ട് ഈ ഇത്തരം നൂലാമാലകളിൽ നിന്ന് സ്വതന്ത്രമാകാൻ അഭിലഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രന്ഥം വേണം. ഈ വേദങ്ങളെല്ലാം പഠിക്കാനായിട്ട് ഈ കലിയുഗത്തിലെ ആൾക്കാർക്ക് സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ മനുഷ്യർ വേദാന്ത സൂത്രത്തെ ദുരുപയോഗം ചെയ്യുന്ന ആരും മനസ്സിലാക്കി? വ്യാസദേവന് മുൻകൂട്ടി കണ്ടു ഈ കലിയുഗത്തിലെ ആൾക്കാർ അങ്ങനെ ആയതുകൊണ്ട്. അതുകൊണ്ടാണ് എന്ന് ഭാഗവത പുരാണം രചിച്ചത്. കാരണം മറ്റതില് ഈ വേദങ്ങളിലൊക്കെ ആദ്യത്തെ ഭാഗത്ത് കർമ്മകാണ്ഡം എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അത് ദേവതാ ആരാധനയൊക്കെയാണ്. അപ്പൊ അവിടെ നിൽക്കും. അതിനുശേഷം എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്? മുറിവൈദ്യൻ ആളെ കൊല്ലും എന്നുള്ള പറഞ്ഞ മാതിരി. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? അത് മുഴുവൻ പഠിക്കാനുള്ള ക്ഷമ ആർക്കും ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെ എല്ലാം സാരമായിട്ട് ഭാഗവതം രചിക്കണം എന്നുള്ളത് ആര് വിചാരിച്ചു?
വ്യാസദേവർ വിചാരിച്ചു. ബ്രഹ്മസൂത്രങ്ങളുടെ മൂല വ്യാഖ്യാനം എന്ന അയ്യോ ശ്രീമദ് അങ്ങ് നിർത്തിയേരെ, അത് അവിടെ അടുത്ത നേരത്തെ തന്നെ അതീന്ദ്രിയമായ മുക്താവസ്ഥയിലായിരുന്ന സ്വപുത്രനായ ശ്രീല സുഖദേവ ഗോസ്വാമിക്ക് ശ്രീല വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു. സ്വാനുഭവത്തിലൂടെ ശ്രീല സുഖദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തെ സാക്ഷാത്കരിക്കുകയും അനന്തരം അതിനെ വിവരിക്കുകയും ചെയ്തു. ശ്രീല സുഖദേവ ഗോസ്വാമിയുടെ കാരുണ്യത്താൽ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രരാകാൻ ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമായ എല്ലാ ജീവാത്മാക്കൾക്കും ഭാഗവത വേദാന്ത സൂത്രം ലഭ്യമാണ്. കുറച്ചിലൂടെ ഒരു മിനിറ്റ്. വേദാന്ത സൂത്രത്തിന്റെ അനുഭവമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. ഈ വ്യാഖ്യാനത്തെ വെല്ലുക പ്രയാസമാണെന്ന് മനസ്സിലാക്കിയതിനാലാണ് ശ്രീപാദ ശങ്കരാചാര്യർ മനഃപൂർവ്വം ശ്രീമദ് ഭാഗവതത്തെ സ്പർശിക്കാത്തത്. ശങ്കരാചാര്യർ ശാരീരിക ഭാഷ്യം രചിച്ചു. അദ്ദേഹത്തിന്റെ അനുവർത്തികൾ എന്നറിയപ്പെടുന്നവർ ശ്രീമദ് ഭാഗവതത്തെ ഒരു നൂതന അവതരണമായി കരുതി ആക്ഷേപിച്ചു. മായാവാദ ദാർശനികർ ഭാഗവതത്തിന് എതിരായി നടത്തുന്ന ഇത്തരം പ്രചാരണങ്ങളാൽ നമ്മൾ വഞ്ചിക്കപ്പെടരുത്. ഈ ആമുഖ ശ്ലോകത്തിൽ നിന്ന് പരമഹംസന്മാരെയും മാത്സര്യം എന്ന ഭൗതിക രോഗാവസ്ഥയെയും പരിപൂർണ മോചനം നേടിയവരെയും ഉദ്ദേശിച്ചുള്ള ഏക അതീന്ദ്രിയ സാഹിത്യമാണ് ശ്രീമദ് ഭാഗവതം എന്ന് ഒരു പ്രാരംഭ വിദ്യാർത്ഥി മനസ്സിലാക്കണം. ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ശങ്കരാചാര്യര് വന്നു കഴിഞ്ഞിട്ട് വ്യക്തിശൂന്യ ഇതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്വൈതം ആണ്, ഭഗവാനിലേക്ക് ലയിക്കും എന്നുള്ള ഒരു ഇതാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഭാഗവതം സ്പർശിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഭാഗവതത്തിന് അദ്ദേഹം ഭാഷ എഴുതിയിട്ടില്ല. ബാക്കി എല്ലാത്തിനും എല്ലാ ഉപനിഷത്തുകൾക്കും ഭാഷ എഴുതിയിട്ടുണ്ട് ശങ്കരാചാര്യര്. അതെന്താ കാരണം എന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയും ഭഗവാൻ വ്യക്തി രൂപത്തിലാണ് ഇതിൽ ഭാഗവതത്തിൽ നമ്മൾ കാണുന്നത്. ഭഗവാൻ ഒരു വ്യക്തിയായിട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ശങ്കരാചാര്യര് കാരണം അന്നത്തെ ആൾക്കാർ ബുദ്ധ മതത്തില് വിശ്വസിച്ചിരുന്ന ആൾക്കാരാണ് എന്നത്. അവർക്ക് പെട്ടെന്ന് തന്നെ ഭഗവാൻ ഉണ്ട്, ഭഗവാൻ ഇല്ല എന്നാണ് ബുദ്ധിസം പറയുന്നത് അല്ലെ. അതിൽ നിന്ന് ഭഗവാൻ ഉണ്ട്, വ്യക്തിരൂപത്തിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ടാണ് ആ ഭഗവാനെ ഒരു എനർജിയാണ്, ഭഗവാനിലേക്ക് നമ്മൾ ലയിക്കുന്നു എന്നുള്ള ലെവലിൽ ശങ്കരാചാര്യര് പറഞ്ഞത്. അതായത് ഒരു LKG ഒരു കുട്ടിക്ക് 10ാം ക്ലാസ്സിലത്തെ പോർഷൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല അല്ലെ. അത് കാരണം കൊണ്ട് ആ ഒരു പടിപടിയായിട്ട് വേണം വരണം. അപ്പൊ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ശങ്കരാചാര്യർ ആ ലെവലിൽ അത് പറഞ്ഞത്. ഭൗതിക സൃഷ്ടിക്ക് അതീതനാണ് പരമപുരുഷനായ നാരായണ ഭഗവാൻ എന്ന ശ്രീപാദ ശങ്കരാചാര്യർ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും മായാവാദികൾ പരമ ദിവ്യോത്തമപുരുഷനോട് അസൂയുള്ളവരാണ്. അങ്ങനെ അസൂയാലുക്കളായ മായാവാദികൾക്ക് ശ്രീമദ് ഭാഗവതം പ്രാപ്യമല്ല. എന്നാൽ ഈ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രരാകാൻ യഥാർത്ഥത്തിൽ ഔത്സുക്യമുള്ളവർ ശ്രീമദ് ഭാഗവതത്തെ ശരണം പ്രാപിക്കേണ്ടതാണ്. എന്തെന്നാൽ ശ്രീമദ് ഭാഗവതം മുക്താത്മാവായ ശ്രീല സുഖദേവ ഗോസ്വാമിയുടെ അതരങ്ങളിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ സാക്ഷാത്കരിക്കപ്പെടുന്ന അതീന്ദ്രിയ നിരപേക്ഷ സത്യത്തെ പരിപൂർണമായി ദർശിക്കാനുതകുന്ന ആധ്യാത്മിക ദീപമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ അതിലെന്താ വരുന്നത്? അപ്പൊ ഒരു വ്യക്തി ശൂന്യ ഇതെന്ന് പറയുമ്പോൾ ബ്രഹ്മജ്യോതി വരയ്ക്ക് മാത്രമാണ് അറിവ് നമ്മൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ് പരമാത്മാവായിട്ട് ചതുർഭാഗ രൂപത്തിലുള്ള ഭഗവാനായിട്ട്, അതുപോലെ തന്നെ എന്താണ് ദ്വിഭുജ ത്രിഭംഗ രൂപത്തിലുള്ള ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാൻ. ഈ 3 രൂപങ്ങളെ കുറിച്ചും പൂർണ്ണമായി അറിഞ്ഞാൽ മാത്രമാണ് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് ഭാഗവതം തരുന്നു. അതുകൊണ്ട് ഭാഗവതം പഠിച്ചാലാണ് നമ്മൾക്ക് എന്ത് ചെയ്യുക? ഭഗവാന്റെ യഥാർത്ഥ ആ ധാമത്തിലേക്ക് നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ശ്ലോകം തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.